ഇന്ന് പുതിയൊരു സ്ഥലമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കോട്ടയം ജില്ലയിലെ തീക്കോയി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മാർമല അരുവി, മാർമല വെള്ളച്ചാട്ടം. വളരെ മനോഹരമായ വെള്ളച്ചാട്ടവും അരുവിയുമാണിത്. എനിക്ക് പിന്നിലായി നിങ്ങൾക്ക് വെള്ളച്ചാട്ടം കാണുവാൻ കഴിയും. നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വലതുവശത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈരാറ്റുപേട്ട പീരുമേട് റോഡിൽ ചാത്തപ്പുഴ കവലയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറിയാണ് മാർമല സ്ഥിതി ചെയ്യുന്നത്. മലനിരകളാൽ ചുറ്റപ്പെട്ട പ്രകൃതിയുടെ വരദാനമാണ് മാർമല. മന്ദമാരുതന്റെ തലോടലേറ്റുകൊണ്ട് ഓഫ് റോഡിലൂടെ നടന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കെത്താം.
ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വലതുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈക്കും കമന്റും ഷെയറും ചെയ്യുവാൻ മറക്കരുത്.